സുഹൃത്തുക്കളെ, മിക്സിയുടെ ജാർ ചെറിയൊരു കംപ്ലൈൻറ്റ് വരുമ്പോഴേ എടുത്ത് കളയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒരു മിക്സിയുടെ ജാറിൻ്റെ എല്ലാ പ്രോബ്ലം നമുക്ക് നന്നാക്കി എടുക്കാവുന്നുള്ളൂ. ഈ മിക്സിയുടെ ജാറ് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കാണാം, ഇതിൻ്റെ ബ്ലേഡിന് ഫുള്ളായിട്ട് ഇളക്കമുണ്ട്. സാധാരണഗതിയിൽ ഒരു വാഷർ ഡാമേജ് ആയാലും ഇളക്കം വരും. പക്ഷേ ഇവിടെ വാഷർ ഡാമേജ് ആയതല്ല. ഇവിടെ ഈ ബ്ലേഡ് ഇറക്കി വെക്കുന്ന ആ ഭാഗത്തിന് ബുഷ് എന്നാണ് പറയുന്നത്. ബുഷ് കംപ്ലൈൻ്റ് ആണ്. ഇപ്പം ഞാൻ കൈകൊണ്ട് പിടിച്ചിരിക്കുന്ന പാർട്ടിന് കപ്ലർ എന്നാണ് പറയുന്നത്. നമ്മൾ ആദ്യം കപ്ലർ ഊരിയെടുക്കുക. കപ്ലർ ഊരിയെടുക്കാനായിട്ട് എപ്പോഴും വലത്തോട്ടാണ് തിരിക്കേണ്ടത്, ഇടത്തോട്ടല്ല. ഇടത്തോട്ട് മുറുക്കുവാനും വലത്തോട്ട് അഴിക്കുവാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ബ്ലേഡും അതിൻ്റെ ഷാഫ്റ്റുമാണ്. ഈ നടുക്ക് കാണുന്നതാണ് ബുഷ് എന്ന് നമ്മൾ പറയുന്നത്. ശരിക്കും നമുക്ക് ബുഷാണ് മാറ്റേണ്ടത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, തടിയുടെ മുകളിൽ വല്ലോ ജാറ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ബുഷിൻ്റെ കറക്റ്റ് ഡയ ഉള്ളൊരു റോഡ് എടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു ഹാമറോ എന്തെങ്കിലും വെച്ച് പതുക്കെ അടിച്ച് അത് താഴെ ഊരിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ അത് കാണിക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയോളൂ. എനിക്കിപ്പം വീട്ടിലായതുകൊണ്ട് കിട്ടിയ ആ ഒരു റോഡിന് നീളം കുറവാണ്, അത് വെച്ച് ഞാനങ്ങ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് കുറച്ചുകൂടി നീളമുള്ള റോഡുണ്ടെങ്കിൽ എളുപ്പമുണ്ട്. ഞാനിപ്പം ബുഷ് ഊരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ബുഷിൻ്റെ ഭാഗത്തൊരു ഗ്യാപ്പായിട്ടുണ്ട്. അവിടെ പുതിയ ബുഷ് നമ്മൾ റീപ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം റീപ്ലേസ് ചെയ്യുന്ന രീതി നമുക്ക് കാണാം. ശരിക്കും നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ എല്ലാ പാർട്സുകളും തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. നിസ്സാര വിലയുള്ളൂ. ഇപ്പം ഞാൻ കയ്യിലെടുത്തിരിക്കുന്നതാണ് പുതിയ ബുഷ്. അത് നമുക്ക് ഇതുപോലെ തന്നെ നമ്മൾ ഊരിയെടുത്തതുപോലെ തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹാമർ വെച്ച് അടിച്ചാണ് അതിനകത്ത് കയറ്റുന്നത്. അപ്പം മാക്സിമം പറ്റുമെങ്കിൽ ഒരു തടിയുടെ പീസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ റോഡ് വെച്ച് ഹാമർ വെച്ച് അടിച്ച് കയറ്റുവാൻ നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബുഷ് ചതഞ്ഞ് ചിലപ്പോൾ ഒരു സ്റ്റക്ക് വരാൻ സാധ്യതയുണ്ട്. ഞാനിത് വീട്ടിൽ പരിമിതമായ സൗകര്യത്തിൽ, എനിക്ക് ടൂൾസ് ഒന്നുമില്ല, ഉള്ളത് വെച്ച് ഞാൻ ചെയ്യുന്നതാണ്. അതിൻ്റെ കുറവുകൾ തോന്നും, പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പം തിരിച്ചത് ഫിക്സ് ചെയ്യുകയാണ്. ബുഷ് അവിടെ വെച്ചിട്ടുണ്ട്, തിരിച്ച് ഫിക്സ് ചെയ്യുകയാണ്. ഞാൻ ബുഷ് തിരിച്ച് ഫിക്സ് ചെയ്തു. പഴയ ബുഷ് കറക്റ്റാണോ എന്ന് നോക്കിയെന്നുള്ളൂ. ബുഷ് ഫിക്സ് ചെയ്തേക്കുന്ന ആ ഒരു ഫുൾ ഫ്രെയിം ഞാൻ ഊരിയെടുക്കാൻ പോവുകയാണ്. ജസ്റ്റ് ഊരിയെടുത്തു. നിങ്ങൾക്കിപ്പോൾ കാണാം ബുഷ് ഊരിയെടുത്തു. ആ ബ്ലാക്ക് കളറിൽ കാണുന്നതിന് സോക്കറ്റ് എന്ന് പറയും. മറ്റൊരു മെറ്റൽ വാഷറാണ്, ബ്ലാക്ക് കളർ സോക്കറ്റാണ്. ഇത് ബുഷും അതിൻ്റെ ഫിക്സ് ചെയ്യുന്ന ഫ്രെയിമുമാണ്. ഇപ്പം ഞാൻ ആ ബ്ലേഡ് അതിനകത്ത് പാകമാണോ എന്ന് നോക്കുകയാണ്. അപ്പം കയറുന്നുണ്ട്, പക്ഷേങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, റോഡ് വെച്ച് ഞാൻ അടിച്ച് കയറ്റിയപ്പോൾ ചെറിയൊരു ചതവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു എമിരി പേപ്പർ എടുക്കണം. ഞാനിവിടെ കാണിച്ചു തരാം. ഏറ്റവും കുറഞ്ഞ സൈസ് വരുന്ന എമിരി പേപ്പർ എടുത്ത് കട്ട് ചെയ്യുക. കാരണം ഒത്തിരി പിരുവിരിപ്പുള്ളത് ആണെങ്കിൽ ഒത്തിരി സ്ക്രാച്ചസ് ആയിട്ട് വരും. ഏറ്റവും കുറഞ്ഞ എമിരി പേപ്പർ എടുക്കുക. എന്നിട്ട് ആ ഹോളിലേക്ക് ഈ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ കയറ്റിയിട്ട് റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ ചെറിയ ഒരു എന്താ പറയുക, നമുക്ക് ചെറുതായിട്ട് ബോർ ചെയ്യുന്ന പോലെ ബോർ ചെയ്തെടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണാം ആ ബ്ലേഡും ഷാഫ്റ്റും അതിനകത്ത് നല്ല സ്മൂത്തായിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആ ബോർ ചെയ്തുകൊണ്ടാണ്, ചെറിയ എമിരി പേപ്പർ വെച്ച് ചെറുതായിട്ടൊന്ന് ബോർ ചെയ്ത് കൊടുത്തുകൊണ്ടാണ്. അങ്ങനെ ശരിക്കും ഷാഫ്റ്റ് കറക്റ്റായിട്ട് കയറുന്നില്ലെങ്കിൽ ബോർ ചെയ്ത് കറക്റ്റാക്കുക. ഞാൻ ഒന്നുകൂടെ ജസ്റ്റ് ഒരു കപ്ലർ ഇട്ട് കറക്റ്റായിട്ട് കറങ്ങുമോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ കപ്ലർ ഈ ഇപ്പം കാണുന്ന വൈറ്റ് കളറിലാണ് കപ്ലർ എന്ന് പറയുന്നത്. ഇത് ഇപ്പം കാണിച്ചിരിക്കുന്ന ബുഷ്, ഇത് കയ്യിലെടുത്തിരിക്കുന്ന ബുഷാണ്. ഇതാണ് നമുക്ക് മാറ്റേണ്ടത്. ഈ ബുഷ് ഇതിന് ഞാൻ എല്ലാ പാർട്സുകളും വെച്ചിട്ടുണ്ട്. അതിൽ കറുത്ത് കാണുന്നതിന് സോക്കറ്റെന്നും മറ്റേ ബ്ലേഡ്, സെൻറ്ററിൽ കാണുന്ന ഷാഫ്റ്റ്, ഇത് മിക്സിയുടെ ജാറ്, പിന്നെ വാഷർ,
കപ്ലർ, ഇത് മെറ്റൽ വാഷർ അതിൻ്റെ ഇടയ്ക്ക് ഇടുന്നത്. ഇത്ര സാധനങ്ങൾ ഇതെല്ലാം നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. എല്ലാത്തിനും 5ഉം 10ഉം 20ഉം രൂപയേ ഉള്ളൂ. ഒരു പുതിയ മിക്സിയുടെ ജാറ് മേടിക്കാൻ നല്ലതാണെങ്കിൽ ഒരു 500 രൂപ നമ്മൾ മുടക്കേണ്ടി വരും. ഞാൻ ഇതുപോലെ തന്നെ തിരിച്ച് ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. സോക്കറ്റ് എടുത്ത് മിക്സിയുടെ ജാറിൻ്റെ മുകളിൽ വെച്ചു, മെറ്റൽ വാഷർ ഇട്ടു, ബുഷും അതിൻ്റെ ഫ്രെയിമും കൂടെ അതിനകത്തിട്ടു. ഇനി അത് മുറുക്കുകയാണ്. അതിൻ്റെ നട്ടെടുത്തു, ജസ്റ്റ് നന്നായിട്ട് മുറുക്കി കൊടുക്കണം. നന്നായിട്ട് മുറുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മുറുക്കി കൊടുക്കുക. അകത്തെ ബുഷ് വെച്ചേക്കുന്ന ഫ്രെയിം നല്ലൊരു പ്ലെയറോ മങ്കി പ്ലെയറോ അല്ലെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റബിൾ സ്പാൻഡറോ ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് മുറുക്കി കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അതിനിടയ്ക്ക് കൂടി നമ്മൾ അരയ്ക്കുന്ന സമയത്ത് അതിനകത്ത് ലിക്വിഡ് ഫോം ഉണ്ടെങ്കിൽ ലീക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അരക്കുമ്പോൾ ലൂസായി പോകും. ബ്ലേഡ് ഞാൻ ഈ ഷാഫ്റ്റിലൊന്ന് ഫിക്സ് ചെയ്യുകയാണ്. ഈ ബ്ലേഡിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അത് ശരിക്കും ജോയിൻ്റ് ആയിട്ടിരിക്കേണ്ടതാണ്. എന്തെങ്കിലും കുഴപ്പമില്ല, ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ ടൈറ്റായിട്ട് ഇരുന്നോളും. ഞാനിത് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. മിക്സിയുടെ ബ്ലേഡ് ടൈറ്റ് ചെയ്യാനായിട്ട് മിക്സിയുടെ കൂടെ വരുന്ന ജാറിൻ്റെ കൂടെ വരുന്ന ആ ഒരു തവി പോലത്തെ അല്ലെങ്കിൽ സ്പൂൺ പോലത്തെ ടൂളിൻ്റെ മറുവശം ഉപയോഗിച്ചാൽ മതി. അതാണ് കറക്റ്റ്. അതിനകത്ത് വാഷർ പ്രോപ്പറായിട്ട് ഇടുക. അതിനകത്ത് വാഷർ കിടപ്പുണ്ട്, ഞാൻ എടുക്കാൻ പറ്റത്തില്ലാത്തതാണ്. ഞാൻ അതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാഷർ ഒന്ന് ക്രമീകരിക്കുകയാണ്. ഒരു വാഷർ കൂടി ഇട്ടു. എന്നിട്ട് ഞാൻ ആ ബുഷിനകത്തൂടെ ഇട്ട് കറക്റ്റായോ എന്നൊന്ന് ശ്രമിക്കുകയാണ്. അപ്പം ഒരു വാഷറും കൂടെ വേണ്ടിവെന്ന് തോന്നി, ഞാനൊരു വാഷറും കൂടെ ഇട്ടു. ഓക്കെ, കറക്റ്റായിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഞാൻ 2 വാഷർ ഇട്ട് കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ ഹൈറ്റ് ശരിയാകത്തില്ല. അത് നമ്മുടെ യുക്തിക്കനുസരിച്ച് ഹൈറ്റ് എത്രത്തോളം അതിനനുസരിച്ച് വാഷർ ഇട്ട് കൊടുക്കുക. കാരണം ഇളക്കം വരാൻ പാടില്ല. ഞാനത് മുറുക്കുകയാണ്. കപ്ലർ ഞാനിപ്പം മുറുക്കിയിട്ടുണ്ട്. നന്നായിട്ട് മുറുക്കുക. അത് കഴിഞ്ഞിട്ട് ഒന്ന് കറക്കി നോക്കുക. അപ്പം അതുകൊണ്ട് സ്മൂത്തായിട്ട് കറങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. ഇളക്കമൊന്നുമില്ല. അകത്തും ഇതുപോലെ ഒന്ന് കറക്കി നോക്കുക. അപ്പോൾ സ്മൂത്തായിട്ട് കറങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. താങ്ക് യു.